പാർട്ട് സെവനിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് പവർ സീരീസ്. ഇത് അവശ്യം നോക്കാം. എ പവർ സീരീസ് അബൌട്ട് എക്സ് ഈക്വൽ ടു എക്സ് നോട്ട് ഈസ് എ സീരീസ് ഓഫ് ദി ഫോം സമ്മേഷൻ എൻ ഈക്വൽ ടു സീറോ ടു ഇൻഫിനിറ്റി എൻ എക്സ് മൈനസ് എക്സ് നോട്ട് ഓൾ റൈസ് ടു എൻ ഈക്വൽ ടു ഇനി എന്നിന് സീറോ എടുക്കുക അപ്പം എ നോട്ട് അല്ലേ സീറോ എൻ്റെ ഏത് സംഖ്യയുടെയും പവർ സീറോ ആകുമ്പോൾ അത് വൺ ആണ് അപ്പോൾ എ നോട്ട് ഇവിടെ മാത്രമേ വരുള്ളൂ പ്ലസ് എ വൺ എക്സ് മൈനസ് എക്സ് നോട്ട് പ്ലസ് എ ടു എക്സ് മൈനസ് എക്സ് നോട്ട് ഹോൾ സ്ക്വയർ പ്ലസ് എക്സെട്ര എന്ത് ടേം കൊടുക്കുമ്പോൾ എ എൻ എക്സ് മൈനസ് എക്സ് നോട്ട് ഹോൾ റൈസ് ടു എൻ. ഇനി അടുത്തത് എ പവർ സീരീസ് അബൌട്ട് എക്സ് ഈക്വൽ ടു സീറോ ഈസ് ദി സീരീസ് ഓഫ് ദി ഫോം എങ്ങനെ വരിക അല്ലെ എക്സ് നോട്ട് ആകും അല്ലെ എക്സ് ഈക്വൽ ടു എക്സ് നോട്ട് ആകുമ്പോൾ ഇവിടെയാണ് വന്നിരുന്നത് ഇല്ലല്ലേ ആ എക്സ് നോട്ട് എന്താ ഇവിടെ സീറോ ആവും. അപ്പോൾ ഈ ടേം സീറോ ആവും അതേപോലെ ഈ ടേമും സീറോ ആവും ഈ ടേമും സീറോ ആവും ഈ ടേമും സീറോ ആവും. അപ്പം എങ്ങനെ ചെയ്താ സമ്മേഷൻ എൻ ഈക്വൽ ടു സീറോ ടു ഇൻഫിനിറ്റി എ എൻ എക്സ് റൈസ് ടു എൻ ഈക്വൽ ടു എ നോട്ട് പ്ലസ് എ വൺ എക്സ് പ്ലസ് എ ടു എക്സ് സ്ക്വയർ പ്ലസ് എക്സെട്ര എ എൻ എക്സ് റൈസ് ടു എൻ. അടുത്ത ടോപ്പിക്ക് റേഷ്യോ ടെസ്റ്റ് ഫോർ പവർ സീരീസ്. ഇനി ഡെവിഷൻ നോക്കാം. എന്താ പറയണേ ലെറ്റ് സമ്മേഷൻ എൻ ഈക്വൽ ടു സീറോ ടു ഇൻഫിനിറ്റി എൻ എക്സ് എൻ ബി ഗിവൺ പവർ സീരീസ് അസ്യൂം ദാറ്റ് ഇവിടെ ശ്രദ്ധിക്കുക എന്താണ് അല്ലെ നമ്മൾ എക്സ് നോട്ടിന്റെ വാല്യൂ ഇവിടെ എന്താണ് സീറോ ആണ് ശരിയല്ലേ. നമ്മൾ എക്സ് നോട്ട് എടുക്കുന്ന സീറോ ആയ ഒരു പവർ സീരീസ് സെലക്ട് ചെയ്യുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ അത് എപ്പോഴാണ് കൺവേർജ് ചെയ്യുന്നത് എപ്പോഴാണ് ഡൈവേർജ് ചെയ്യുന്നത് എന്നൊക്കെ നോക്കാൻ പോകുന്നത്. ഓക്കെ അപ്പൊ ഇവിടെ പറയുന്നത് റേഷ്യോ ടെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ റേഷ്യോമായി റേഷ്യോ ടെസ്റ്റ് നമുക്കറിയാം അല്ലെ എന്തായിരുന്നു റേഷ്യോ ടെസ്റ്റ് ലിമിറ്റ് എൻ ടെൻസ് ടു ഇൻഫിനിറ്റി മോഡ് എ എൻ പ്ലസ് വൺ ബൈ എ എൻ ഈക്വൽ ടു ആർ അല്ലെ ആർ ഈസ് ലെസ് ദാൻ വൺ ഈസ് കൺവേർജ് അല്ലെ ആർ ഈസ് ഗ്രേറ്റർ ദ വൺ ഈസ് ഡൈവേർജ് അല്ലെ സീരീസ് ഡൈവേർജ് എന്ന് പറയാം. ആർ ഈക്വൽ ടു വൺ ആണെങ്കിൽ എന്താണ് ഇൻക്ലൂസീവ് അല്ലെങ്കിൽ എന്താണ് ടെസ്റ്റ് ഫെയിൽ എന്നും പറയാറുണ്ട്. ഇനി അപ്പോൾ റേഷ്യോ ടെസ്റ്റ് ആണ് റേഷ്യോ ടെസ്റ്റുമായി ബന്ധപ്പെട്ടാണ് വരുന്നത്. അപ്പോൾ എന്താ നമുക്ക് നോക്കാം എന്താ പറയുന്നത് അല്ലെ ലിമിറ്റ് എൻ ടെൻസ് ടു ഇൻഫിനിറ്റി മോഡ് എ എൻ പ്ലസ് വൺ ഡിവൈഡഡ് ബൈ എ എൻ ഈക്വൽ ടു എൽ അല്ലെ. അപ്പോൾ റേഷ്യോ ടെസ്റ്റിന് അതേ കണ്ടീഷൻ തന്നെയാണ് ഏത് ടെസ്റ്റ് റേഷ്യോ ടെസ്റ്റ് ഫോർ പവർ സീരീസിലും വന്ന് ഇവിടെ എൽ ഈക്വൽ ടു എൽ ആണ് ആറ് മാറിയിട്ട് ഇവിടെ എൽ ആയി എന്നുള്ളൂ. ഇനി എക്സിസ്റ്റ് ലെറ്റ് ക്യാപിറ്റൽ ആർ ഈക്വൽ ടു വൺ ബൈ എൽ ആണ്. ഇനി ഇഫ് എൽ ഈക്വൽ ടു സീറോ ലെറ്റ് ക്യാപിറ്റൽ ആർ ഈക്വൽ ടു ഇൻഫിനിറ്റി അല്ലെ. അപ്പൊ ഇവിടെ ഈ എല്ലിന്റെ വാല്യൂ ഇവിടെ കൊടുത്താൽ മതി. അപ്പൊ എന്താ ആർ ഈക്വൽ ടു വൺ ബൈ സീറോ അല്ലെ വൺ ബൈ സീറോ ഇൻഡിറ്റർമിനെ ഫോം ആണ് സൂചിപ്പിക്കുന്നത് ഇൻഫിനിറ്റി എന്നുള്ളൂ. ഇനി എൽ ഈക്വൽ ടു ഇൻഫിനിറ്റി ആകുമ്പോൾ അല്ലെ ആറിന്റെ വാല്യൂ വൺ ബൈ ഇൻഫിനിറ്റി പറഞ്ഞാൽ സീറോ ആയല്ലോ. അപ്പോൾ ശരിയായാലോ ഇത് രണ്ടും കിട്ടി. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇത്രയും ഈ എ ബി സി ആണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ എന്താ പറഞ്ഞോളെ ഫസ്റ്റ് കണ്ടീഷൻ പറഞ്ഞത് ഇഫ് മോഡ് എക്സ് ലെസ് ദാൻ ആർ ദി പവർ സീരീസ് കൺവേർജ് അബ്സല്യൂട്ട്. അപ്പോൾ മോഡ് എക്സ് ലെസ് ദാൻ ആർ ആണെങ്കിൽ ആർ എന്ന് അറിയാലോ എന്താണ് വൺ ബൈ എൽ ആണ് ആർ ലെസ് ദാൻ ആർ ആണെങ്കിൽ എന്താണ് മോഡ് എക്സ് ലെസ് ദാൻ ആർ ആണെങ്കിൽ പവർ സീരീസ് എന്ന് പറയുന്നത് അബ്സല്യൂട്ട്ലി കൺവേർജ് എന്ന് പറയുന്നത്. ഈ മോഡ് എക്സ് ഗ്രേറ്റർ ദാൻ ആർ ആണെങ്കിൽ ഈ പവർ സീരീസ് എന്ന് പറയുന്നത് ഡൈവേർജ് ആണെന്ന് പറയുന്നത്. ഈ എക്സ് ഈക്വൽ ടു പ്ലസ് ഓർ മൈനസ് ആർ ആണെങ്കിൽ കുഡ് കൺവേർജ് ഓർ ഡൈവേർജ് എന്നാണ് പറയുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക എന്തൊക്കെയാണ് ഇവിടെ പറയുന്നത് പവർ അല്ലെ ടെസ്റ്റ് ഫോർ പവർ സീരീസ് എന്ന് പറയുമ്പോൾ അല്ലെ എങ്ങനെ ലിമിറ്റ് കണ്ടെത്തി. ഇപ്പോൾ മോഡ് എക്സ് ലെസ് ദാൻ ക്യാപിറ്റൽ ആർ അപ്പോൾ ക്യാപിറ്റൽ ആർ എന്ന് പറഞ്ഞാൽ എന്താണ് വൺ ബൈ എൽ ആന്ന് ഓർക്കണം അല്ലെ. ലെസ് ദാൻ ആർ ആണെങ്കിൽ എന്താണ് കൺവേർജ് ചെയ്യുന്നുണ്ട് എങ്ങനെ അബ്സല്യൂട്ട്ലി കൺവേർജ് ചെയ്യുന്നത്. ഈ മോഡ് എക്സ് ഗ്രേറ്റർ ദാൻ ആണെങ്കിൽ എന്താണ് ഡൈവേർജ് ചെയ്യുന്നുണ്ട്. ഇനി എക്സ് ഈക്വൽ ടു പ്ലസ് ഓർ മൈനസ് ആർ ആണെങ്കിൽ എന്താ പറയുക കുഡ് കൺവേർജ് ഓർ ഡൈവേർജ് എന്ന് പറയുന്നത്. ഇതിനെ ബേസ്ഡുള്ള പ്രോബ്ലം നമുക്ക് ചെയ്ത് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഫോർ വാട്ട് വാല്യൂ ഓഫ് എക്സ് ഡു ദി ഫോളോയിങ് പവർ സീരീസ് കൺവേർജ് സമ്മേഷൻ എൻ ഈക്വൽ ടു വൺ ടു ഇൻഫിനിറ്റി മൈനസ് വൺ ഓൾ റൈസ് ടു എൻ മൈനസ് വൺ എക്സ് റൈസ് ടു എൻ ബൈ എൻ. ഈ ചോദ്യം കുറേ പ്രാവശ്യം റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. ഇനി ഇവിടെ ചോദിച്ചത് എന്താണ് വാട്ട് വാല്യൂ ഓഫ് എക്സ് അല്ലെ എക്സിന് എന്ത് വാല്യൂ വരുമ്പോഴാണ് ഈ പവർ സീരീസ് കൺവേർജ് ചെയ്യുന്നതാണ്. നമുക്കറിയാം പവർ സീരീസിന് എക്സ്പാൻഡ് എങ്ങനെയാണ് എഴുതുന്നത് സമ്മേഷൻ എൻ ഈക്വൽ ടു സീറോ ടു ഇൻഫിനിറ്റി എ എൻ എക്സ് റൈസ് ടി എന്നാണ്. ഇവിടെ സീറോ തുടങ്ങിയെന്നുള്ളൂ ഇവിടെ വണ്ണ് തുടങ്ങാൻ കാരണം എൻ മൈനസ് വണ് തുടങ്ങിയത് കൊണ്ടാണ് ഇവിടെ എന്നിന് വണ്ണ് സ്റ്റാർട്ട് ചെയ്തത്.
ഇനി ഇവിടെ എൻ ഉണ്ട്, ഇനി എക്സ് റേസ് തന്നെ ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ ബാക്കി വരുന്ന ടേം എല്ലാം എന്താക്കി എടുക്കുക? എ എൻ ആക്കി എടുക്കുക. അപ്പോൾ ലെറ്റ് എ എൻ ഈക്വൽ ടു മൈനസ് വൺ ഓൾ റേസ്റ്റ് എൻ മൈനസ് വൺ ബൈ എൻ ആക്കി എടുത്തു. നമുക്കറിയാം എന്താണ് അല്ലെ, റേഷ്യോ ടെസ്റ്റ് ഫോർ പവർ സീരീസ് എന്താണ്, ലിമിറ്റ് എൻ ടെൻസ് ടു ഇൻഫിനിറ്റി മോഡ് എ എൻ പ്ലസ് വൺ ബൈ എ എൻ ആണ്. അപ്പം ഞാൻ എന്ത് ചെയ്യണം, എ എൻ പ്ലസ് വൺ പറയണം. അപ്പോൾ എ എൻ പ്ലസ് വൺ ഈക്വൽ ടു മൈനസ് വൺ ഓൾ റേസ്റ്റ് എൻ പ്ലസ് വൺ അല്ല, എൻ സ്ഥാനത്ത് എൻ പ്ലസ് വൺ, ഇനി മൈനസ് വൺ ഓൾ ഡിവൈഡഡ് ബൈ എൻ പ്ലസ് വൺ എന്ന് പറഞ്ഞ് മാറ്റി എഴുതുകയാണെങ്കിൽ എന്താവും, മൈനസ് വൺ ഓൾ റേസ്റ്റ് എൻ ബൈ എൻ പ്ലസ് വൺ. ഇനി എന്ത് ചെയ്യാം അടുത്ത്, എ എൻ പ്ലസ് വൺ ബൈ എ എൻ ഈക്വൽ ടു എന്താണ്, എ എൻ പ്ലസ് വൺ എന്ന് പറയുമ്പോൾ മൈനസ് വൺ ഓൾ റെസ്റ്റ് എൻ ബൈ എൻ പ്ലസ് വൺ ഓൾ ഡിവൈഡഡ് ബൈ മൈനസ് വൺ ഓൾ റെസ്റ്റ് എൻ മൈനസ് വൺ ബൈ എൻ. മാറ്റി എഴുതുമ്പോൾ എന്താ, മൈനസ് വൺ ഓൾ റെസ്റ്റ് എൻ ബൈ എൻ പ്ലസ് വൺ ഇൻറ്റു എൻ ബൈ മൈനസ് വൺ ഓൾ റെസ്റ്റ് എൻ മൈനസ് വൺ. ഇതിനെ മാറ്റി എഴുതി കൂടെ, എങ്ങനെ സ്പ്ലിറ്റ് ചെയ്യാം, മൈനസ് വൺ ഓൾ റെസ്റ്റ് എൻ ഇൻറ്റു എൻ ഡിവൈഡഡ് ബൈ എൻ പ്ലസ് വൺ ഇൻറ്റു മൈനസ് വൺ ഓൾ റെസ്റ്റ് എൻ ഇൻറ്റു മൈനസ് വൺ ഓൾ റെസ്റ്റ് മൈനസ് വൺ അല്ലേ. അപ്പോൾ ഈ ടേമും ഈ ടേമും ക്യാൻസൽ ചെയ്യും, ബാക്കി എന്തുണ്ട്, എൻ ബൈ എൻ പ്ലസ് വൺ അല്ലേ. ഇതിനെ ഇതിനെ മേലോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഇൻറ്റു മൈനസ് വൺ. അപ്പോൾ എന്താ, മൈനസ് എൻ ബൈ എൻ പ്ലസ് വൺ, താഴത്തിൻ്റെ എൻ ഔട്ട് സൈഡ്. അപ്പോൾ എന്താ, മൈനസ് എൻ ബൈ എൻ ഇൻറ്റു വൺ പ്ലസ് വൺ ബൈ എൻ. അപ്പോൾ എൻ എൻ്റെ വെട്ടിപ്പോയി, മൈനസ് വൺ ബൈ വൺ പ്ലസ് വൺ ബൈ എൻ. ഇനി എന്ത് ചെയ്യാം, മോഡുലസ് അപ്ലൈ. അപ്പോൾ എന്താ, മോഡുലസ് എ എൻ പ്ലസ് വൺ ബൈ എ എൻ ഈക്വൽ ടു എന്താണ്, മൈനസ് വൺ ബൈ വൺ പ്ലസ് വൺ ബൈ എൻ. അപ്ലൈ എന്താ, മോഡലിസ് പോസിറ്റീവ് ആയി, വൺ ബൈ വൺ പ്ലസ് വൺ ബൈ എൻ. ഇനി എന്ത് ചെയ്യാം, ലിമിറ്റ് അപ്ലൈ. ലിമിറ്റ് എൻ ടെൻസ് ടു ഇൻഫിനിറ്റി മോഡ് എൻ പ്ലസ് എ എൻ പ്ലസ് വൺ ബൈ എ എൻ ഈക്വൽ ടു ലിമിറ്റ് എൻ ടെൻസ് ടു ഇൻഫിനിറ്റി വൺ ബൈ വൺ പ്ലസ് വൺ ബൈ എൻ. എന്തായി, വൺ ബൈ വൺ പ്ലസ് വൺ ബൈ ഇൻഫിനിറ്റി ഈക്വൽ ടു വൺ ബൈ വൺ പ്ലസ് അല്ലെ, വൺ ബൈ ഇൻഫിനിറ്റി സീറോ ആണ്. അപ്പോൾ എന്തായി, വൺ ബൈ വൺ ഈക്വൽ ടു വൺ. അപ്പോൾ എന്ത് കിട്ടി, എല്ലിൻ്റെ വാല്യൂ ഇവിടെ എന്ത് കിട്ടി അല്ലെ, നമുക്ക് റിസൾട്ട് അറിയാതാണ്. ലിമിറ്റ് എൻ ടെൻസ് ടു ഇൻഫിനിറ്റി അല്ലേ, നമ്മൾ ഏതാണ്, റേഷ്യോ ടെസ്റ്റ് ഫോർ പവർ സീരീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിമിറ്റ് എൻ ടെൻസ് ടു ഇൻഫിനിറ്റി മോഡ് എൻ പ്ലസ് വൺ ബൈ എ എൻ ഈക്വൽ ടു എൽ ആണ്. ഇവിടെ എൽ എത്ര കിട്ടി നമുക്ക്, വൺ ആണ്. ഈ നമുക്ക് ഇക്വേഷൻ അറിയില്ല, ക്യാപിറ്റൽ ആർ എന്ന് പറഞ്ഞാൽ വൺ ബൈ എൽ ആണ്. അപ്പം എന്തായി, വൺ ബൈ വൺ ഈക്വൽ ടു വൺ, ശരിയല്ലോ. ഇനി എന്താണ് റേഷ്യോ ടെസ്റ്റ് ഫോർ പവർ സീരീസ് എന്ന് പറഞ്ഞിരുന്നത് അല്ലേ, ഇഫ് മോഡ് എക്സ് അല്ല എന്താണ് ലെസ് ദാൻ ആർ ആണെങ്കിൽ എന്താണ് ഇത് കൺവേർജ് ചെയ്യുമെന്നും, അതേപോലെ മോഡ് എക്സ് ഗ്രേറ്റർ ദാൻ ആർ ആണെങ്കിൽ ഇത് ഡൈവേർജ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിരുന്നു അല്ലേ. പിന്നെ എക്സ് മോഡ് അല്ല എക്സ് ഈക്വൽ ടു പ്ലസ് ഓർ മൈനസ് ആർ ആണെങ്കിൽ കുഡ് കൺവേർജ് ഓർ ഡൈവേർജ്. ഓക്കെ, ഞാൻ ഉള്ളിലേക്ക് പോകാം. അപ്പോൾ എന്താ പറയാം, ബൈ റേഷ്യോ ടെസ്റ്റ് ഫോർ പവർ സീരീസ് ദ ഗിവൺ പവർ സീരീസ് കൺവേർജസ് അബ്സല്യൂട്ട്ലി. അബ്സല്യൂട്ട്ലി എപ്പോഴാണ് അബ്സല്യൂട്ട്ലി കൺവേർജ് ആണ്, ഇഫ് മോഡ് എക്സ് ലെസ് ദാൻ അല്ലേ നമ്മൾ ക്യാപിറ്റൽ ആർ ആയിരുന്നു. നമ്മുടെ ക്യാപിറ്റൽ ആർ എത്ര കിട്ടിയത്, വൺ ആണ്. മോഡ്ലെസ് എക്സ് ലെസ് ദാൻ വൺ ആൻഡ് ഡൈവേർജ്, എപ്പോഴാണ് ഡൈവേർജ് ചെയ്യണത്, മോഡ് എക്സ് ഗ്രേറ്റർ ദാൻ ക്യാപിറ്റൽ ആർ ആയിരുന്നു. നമ്മുടെ ക്യാപിറ്റൽ ആർ എത്രയാണ്, വൺ. അപ്പോൾ ഗ്രേറ്റർ ദാൻ വൺ. ഇനി നമ്മൾ എന്താണ് ബാക്കി മൂന്നാമത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞത്, എക്സ് ഈക്വൽ ടു പ്ലസ് ഓർ മൈനസ് ക്യാപിറ്റൽ ആർ. ഞാൻ അത് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ അതിനുവേണ്ടി എന്ത് ചെയ്യുക, വെൻ എക്സ് ഈക്വൽ ടു അല്ലെ ക്യാപിറ്റൽ ആർ, ക്യാപിറ്റൽ ആർ ഉള്ളത് തന്നെ വൺ ആണ്, അത് തന്ന ഫംഗ്ഷനിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ എന്താ ചെയ്യാം, സമ്മേഷൻ എന്തൊരു എൻ ഈക്വൽ ടു വൺ ടു ഇൻഫിനിറ്റി മൈനസ് വൺ ഓൾ റെസ്റ്റ് എൻ മൈനസ് വൺ അല്ലെ, തന്ന ഫംഗ്ഷൻ എക്സ് റേസ് ടു എൻ ബൈ എൻ ആണ്. എക്സിൻ്റെ വാല്യൂ ഇവിടെ തന്നെ വൺ. അപ്പോൾ എന്താ, സമ്മേഷൻ എൻ ഈക്വൽ ടു വൺ ടു ഇൻഫിനിറ്റി മൈനസ് വൺ ഓൾ റെസ്റ്റ് എൻ മൈനസ് വൺ അല്ലെ, വൺ റേസ് ടു എൻ ബൈ എൻ. വൺ റേസ് ടു എൻ പറഞ്ഞാൽ വൺ തന്നെ. അപ്പോൾ സമ്മേഷൻ എൻ ഈക്വൽ ടു വൺ ടു ഇൻഫിനിറ്റി മൈനസ് വൺ ഓൾ റെസ്റ്റ് എൻ മൈനസ് വൺ എന്തായി, വൺ ബൈ എൻ കിട്ടി, ശരിയല്ലോ. ഇതിനെ വൺ ടു ത്രീ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് കിട്ടും,
വാല്യൂസ് അല്ലേ. വൺ കൊടുത്തു കഴിഞ്ഞാൽ മൈനസ് വൺ ഓൾ റേസ് ടു വൺ മൈനസ് വൺ വൺ ബൈ വൺ പ്ലസ്, അടുത്ത മൈനസ് വൺ ഓൾ റേസ് ടു ടു മൈനസ് വൺ വൺ ബൈ ടു പ്ലസ് മൈനസ് വൺ ഓൾ റേസ് ടു ത്രീ മൈനസ് വൺ വൺ ബൈ ത്രീ പ്ലസ് എക്സെട്ര. അപ്പം എന്തായി ഈ വാല്യൂ അല്ലെ, വൺ മൈനസ് വൺ പറഞ്ഞാൽ സീറോ ആയിപ്പോയി. ഇപ്പോൾ മൈനസ് വൺ ഓൾ റേസ് ടു സീറോ ഇൻറ്റു വണ്ണ് പ്ലസ് ഇവിടെ മൈനസ് വൺ ഓൾ റേസ് ടു വണ്ണ് ഇൻറ്റു വൺ ബൈ ടു പ്ലസ് മൈനസ് വൺ ഓൾ റേസ് ടു സ്ക്വയർ വൺ ബൈ ത്രീ പ്ലസ് എക്സെട്ര. ഇതെന്തായി വണ്ണ് അല്ലെ മൈനസ് വൺ ബൈ ടു പ്ലസ് വൺ ബൈ ത്രീ പ്ലസ് എക്സെട്ര. ഇത് ഏത് സീരീസ് ആണ് അല്ലെ, ആൾട്ടർനേറ്റീവ് ഹാർമോണിക് സീരീസ് ആണ് അല്ലെ. അല്ലെ വൺ മൈനസ് വൺ ബൈ ടു പ്ലസ് വൺ ബൈ ത്രീ അല്ലെ, അടുത്ത മൈനസ് വൺ ബൈ ഫോർ, അതൊക്കെ വരുന്ന സീരീസ് നമ്മൾ പറഞ്ഞത് ആൾട്ടർനേറ്റീവ് ഹാർമോണിക് സീരീസ് ആണ്. ആൾട്ടർനേറ്റീവ് ഹാർമോണിക് സീരീസ് എന്താണ്, കൺവെർജൻ്റ് ആണ്. നമ്മളിപ്പോൾ ഏത് ടെസ്റ്റ് പ്രകാരമാണ്, ആൾട്ടർനേറ്റീവ് ടെസ്റ്റ് പ്രകാരമാണ് ഇത് എന്താണ് കൺവെർജൻ്റ് ആയത് നമ്മൾ തെളിയിച്ചതാണ്. അപ്പോൾ നേരത്തെ എഴുതിയാൽ മതി, എന്താ വിച്ച് ഈസ് ആൾട്ടർനേറ്റിംഗ് ഹാർമോണിക് സീരീസ് ആൻഡ് ഇറ്റ് കൺവെർജ് ബൈ ആൾട്ടർനേറ്റിംഗ് സീരീസ് ടെസ്റ്റ്. ഇനി അടുത്തെന്താ, വെൻ എക്സ് ഈക്വൽ ടു മൈനസ് ക്യാപിറ്റൽ ആർ, ഇവിടെ ആറിൻ്റെ വാല്യൂ മൈനസ് വൺ. അപ്പം എന്താവും, ഈ തന്ന ഇക്വേഷനിലേക്ക് കൊടുക്കുക. അപ്പോൾ സമ്മേഷൻ എൻ ഈക്വൽ ടു വൺ ടു ഇൻഫിനിറ്റി മൈനസ് വൺ ഓൾ റേസ് ടു എൻ മൈനസ് വൺ അല്ലെ എക്സ് റേസ് ടു എൻ ബൈ എൻ ആണ് ഇക്വേഷൻ. അതിൽ എക്സിൻ്റെ വാല്യൂ മൈനസ് വൺ കൊടുക്കുക. അപ്പോൾ സമ്മേഷൻ എൻ ഈക്വൽ ടു വൺ ടു ഇൻഫിനിറ്റി മൈനസ് വൺ ഓൾ റേസ് ടു എൻ മൈനസ് വൺ മൈനസ് വൺ ഓൾ റേസ് ടു എൻ ബൈ എൻ. ഇവിടെ എൻ്റെ ഇവിടെ എന്താ, എൻ മൈനസ് വൺ പ്ലസ് എൻ എന്ന് പറഞ്ഞാൽ ടു എൻ മൈനസ് വൺ. മാറ്റി ചെയ്ത് നമ്മളെന്താ, സമ്മേഷൻ എൻ ഈക്വൽ ടു വൺ ടു ഇൻഫിനിറ്റി മൈനസ് വൺ ഓൾ റേസ് ടു ടു എൻ മൈനസ് വൺ ബൈ എൻ. ഈ എന്നിന് വൺ ടു ത്രീ എന്ന വാല്യൂസ് അപ്ലൈ. അപ്പോൾ എന്താ, മൈനസ് വൺ ഓൾ റേസ് ടു ടു ഇൻറ്റു വൺ മൈനസ് വൺ ബൈ വൺ പ്ലസ് മൈനസ് വൺ ഓൾ റേസ് ടു ടു ഇൻറ്റു ടു മൈനസ് വൺ ബൈ ടു പ്ലസ് മൈനസ് വൺ ഓൾ റേസ് ടു ടു ഇൻറ്റു ത്രീ മൈനസ് വൺ ബൈ ത്രീ പ്ലസ് മൈനസ് വൺ ഓൾ റേസ് ടു ടു ഇൻറ്റു ഫോർ മൈനസ് വൺ ബൈ ഫോർ പ്ലസ് എക്സെട്ര. ഇനി ടു ഇൻറ്റു വൺ എന്ന് പറഞ്ഞാൽ ടു ആണ്, ടു മൈനസ് വൺ എന്ന് പറഞ്ഞാൽ വണ്ണ്. ഇനി ടു ഇൻറ്റു ടു ഫോർ മൈനസ് വൺ എന്ന് പറഞ്ഞാൽ ത്രീ ആണ്. ഇനി ടു ഇൻറ്റു ത്രീ സിക്സ്, സിക്സ് മൈനസ് വൺ എന്ന് പറഞ്ഞാൽ ഫൈവ് ആണ്. ഇനി ടു ഇൻറ്റു ഫോർ എയ്റ്റ്, എയ്റ്റ് മൈനസ് വൺ എന്ന് പറഞ്ഞാൽ സെവൻ ആണ്. അപ്പോൾ മാറ്റി ചെയ്യുമ്പോൾ എന്താവും അല്ലേ, മൈനസ് വൺ ഓൾ റേസ് ടു വണ്ണ് ബൈ വൺ പ്ലസ് മൈനസ് വൺ ഓൾ റേസ് ടു ക്യൂബ് ബൈ ടു പ്ലസ് മൈനസ് വൺ ഓൾ റേസ് ടു ഫൈവ് ബൈ ത്രീ പ്ലസ് മൈനസ് വൺ ഓൾ റേസ് ടു സെവൻ ബൈ ഫോർ പ്ലസ് എക്സെട്ര. ശരിയല്ലോ. ഇനി എല്ലാത്തിനും മുകളിൽ എന്താണ് പവറിൽ, ഓഡ് നമ്പേഴ്സ്. അപ്പോൾ എന്താ നെഗറ്റീവ് തന്നെ വരും, മൈനസ് വൺ ബൈ വൺ പ്ലസ് മൈനസ് വൺ ബൈ ടു പ്ലസ് മൈനസ് വൺ ബൈ ത്രീ പ്ലസ് മൈനസ് വൺ ബൈ ഫോർ പ്ലസ് എക്സെട്ര. അപ്പോൾ എല്ലാത്തിനും മൈനസ് ഔട്ട്സ് എടുക്കുമ്പോൾ എന്താ, മൈനസ് ഓഫ് വൺ പ്ലസ് വൺ ബൈ ടു പ്ലസ് വൺ ബൈ ത്രീ പ്ലസ് വൺ ബൈ ഫോർ പ്ലസ് എക്സെട്ര. അപ്പോൾ വൺ പ്ലസ് വൺ ബൈ ടു പ്ലസ് വൺ ബൈ ത്രീ പ്ലസ് വൺ ബൈ ഫോർ ഇതെന്താണ് അല്ലേ, ഹാർമോണിക് സീരീസ് ആണ്. ഒരു ഹാർമോണിക് സീരീസ് അല്ല, എന്താണ്, നെഗറ്റീവ് ഹാർമോണിക് സീരീസ് ആണ്. നമുക്കറിയാം ഹാർമോണിക് സീരീസ് എന്താണ്, ഡൈവേർജൻ്റ് ആണെന്ന് അറിയാം. ഏത് സീരീസ്, ഏത് ടെസ്റ്റ് പ്രകാരമാണ്, പി സീരീസ് ടെസ്റ്റ് പ്രകാരം ഇത് എന്താണ് ഡൈവേർജൻ്റ് ആണ്. തൊട്ട് നമ്മൾ തെളിയിച്ച കാര്യമാണ് അല്ലേ, ആൾട്ടർനേറ്റീവ് ഹാർമോണിക് സീരീസിൻ്റെയും കാര്യം തെളിയിച്ചതാണ്. അതേപോലെ തന്നെ ഹാർമോണിക് സീരീസ് ഡൈവേർജ് ആണ് തെളിയിച്ചതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം, വിച്ച് ഈസ് നെഗറ്റീവ് ഓഫ് ഹാർമോണിക് സീരീസ് ആൻഡ് ഹെൻസ് ഇറ്റ് ഈസ് ഡൈവേർജ്. ഇപ്പം എന്താ പറയുക, ദസ് സമ്മേഷൻ എൻ ഈക്വൽ ടു സീറോ ടു ഇൻഫിനിറ്റി എ എൻ എക്സ് റേസ് ടി എൻ കൺവേർജ്സ് അല്ലേ. നമുക്ക് എപ്പോഴാണ് എങ്ങനെ കിട്ടിയ കൺവേർജൻസ്, മോഡ് എക്സ് ലെസ് ദാൻ വൺ ആകുമ്പോഴും എക്സിൻ്റെ വാല്യൂ വൺ ആകുമ്പോൾ എന്ത് കിട്ടി, നമുക്ക് കൺവേർജൻ്റ് ആണെന്ന് കിട്ടി. ഇനി അതേപോലെ മോഡ് എക്സ് ഗ്രേറ്റർ ദാൻ വൺ ആകുമ്പോഴും
എക്സിൻ്റെ വാല്യൂ മൈനസ് വൺ ആകുമ്പോൾ എന്ത് കിട്ടി? ഇത് ഡൈവേർജൻ്റ് ആണെന്ന് കിട്ടി. അപ്പോൾ ഫോർ, അപ്പോൾ സമ്മേഷൻ എൻ ഈക്വൽ ടു സീറോ ടു ഇൻഫിനിറ്റി എൻ എക്സ് റൈസ് ടു എൻ കൺവേർജ് ഫോർ മൈനസ് വൺ എക്സ് മൈനസ് വൺ ലെസ് ദാൻ എക്സ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു വൺ അല്ലേ. അപ്പോൾ വൺ ഇതിൽ ഉൾപ്പെടുന്നില്ല, അതുകൊണ്ടാണ് ലെസ് ദാൻ ഉള്ളത്. ഇനി ആൻഡ്, ഇപ്പോൾ കൺവേർജൻ്റ് എഴുതി ആൻഡ് ഡൈവേർജ് എൽസ് വേർ. അപ്പോൾ ഇതല്ലാത്ത എല്ലാ പോയിന്റിലും എന്താണ് ഇത് ഡൈവേർജൻ്റ് ആണ്, അതാണ് ഇവിടെ എൽസ് വേർ എന്ന് സൂചിപ്പിച്ചത്. രണ്ടാമത്തെ ക്വസ്റ്റിന്, ഫോർ വാട്ട് വാല്യൂ ഓഫ് എക്സ് ഡു ദി ഫോളോയിങ് പവർ സീരീസ് കൺവേർജ്. സമ്മേഷൻ എൻ ഈക്വൽ ടു വൺ ടു ഇൻഫിനിറ്റി എൻ ഫാക്ടോറിയൽ ഇൻറ്റു എക്സ് റൈസ് ടു എൻ. ഇവിടെ എ എൻ എന്ന് പറഞ്ഞാൽ എന്താ വരുന്നത്? എൻ ഫാക്ടോറിയൽ. അപ്പം ഇനി എ എൻ പ്ലസ് വൺ എന്ന് പറയുമ്പോൾ എൻ പ്ലസ് വൺ ഫാക്ടോറിയൽ. അതിനെങ്ങനെ മാറ്റിയതാ? എൻ പ്ലസ് വൺ ഇൻറ്റു എൻ പ്ലസ് വൺ മൈനസ് വൺ ഫാക്ടോറിയൽ അല്ലേ. റിസൾട്ട് ഉണ്ട് എൻ ഫാക്ടോറിയൽ എന്ന് പറഞ്ഞാൽ എൻ ഇൻറ്റു എൻ മൈനസ് വൺ ഫാക്ടോറിയൽ ആണ്. അപ്പോൾ എന്താ ഈക്വൽ ടു എൻ പ്ലസ് വൺ ഇൻറ്റു എൻ ഫാക്ടോറിയൽ ആക്കി മാറ്റി. ഇനി അടുത്ത സ്റ്റെപ്പ് എൻ പ്ലസ് വൺ ബൈ എ എൻ കണ്ടുപിടിക്കണം. അപ്പോൾ എന്താ എൻ പ്ലസ് വൺ എന്ന് പറഞ്ഞാൽ എൻ പ്ലസ് വൺ ഇൻറ്റു എൻ ഫാക്ടോറിയൽ ബൈ അല്ല എ എന്ന് പറഞ്ഞാൽ എൻ ഫാക്ടോറിയൽ. എൻ ഫാക്ടോറിയൽ കൂടുമ്പോൾ എൻ പ്ലസ് വൺ കിട്ടും. ഇനി എന്ത് ചെയ്യുക? മോഡുലസ് അപ്ലൈ ചെയ്യാം. അപ്പോൾ മോഡുലസ് എ എൻ പ്ലസ് വൺ ബൈ എ എൻ ഈക്വൽ ടു മോഡുലസ് എൻ പ്ലസ് വൺ എന്ന് പറഞ്ഞാൽ എന്ത് കിട്ടും? എൻ പ്ലസ് വൺ തന്നെ കിട്ടുക. ഇനി ലിമിറ്റ് അപ്ലൈ ചെയ്യാം. അപ്പോൾ എന്താവും? ലിമിറ്റ് എൻ ടെൻസ് ടു ഇൻഫിനിറ്റി മോഡ് എ എൻ പ്ലസ് വൺ ബൈ എ എൻ ഈക്വൽ ടു ലിമിറ്റ് എൻ ടെൻസ് ടു ഇൻഫിനിറ്റി എൻ പ്ലസ് വൺ. ലിമിറ്റ് അപ്ലൈ ചെയ്യുമ്പോൾ എന്താ കിട്ടി? ഇൻഫിനിറ്റി കിട്ടി, ശരിയല്ലോ. അപ്പോൾ ഇവിടെ എൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ കിട്ടിയിങ്ങനെ? ഇൻഫിനിറ്റി. അപ്പോൾ ക്യാപിറ്റൽ ആർ എന്ന് പറഞ്ഞാൽ വൺ ബൈ എൽ ആണ്. അപ്പോൾ വൺ ബൈ ഇൻഫിനിറ്റി എന്ന് പറഞ്ഞാൽ എന്ത് കിട്ടി? സീറോ ആയി. അപ്പോൾ എന്താ പറയാം? ഹെൻസ് ബൈ റേഷ്യോ ടെസ്റ്റ് ഫോർ പവർ സീരീസ് ദ ഗിവൺ പവർ സീരീസ് ഡൈവേർജ് ഫോർ മോഡ് എക്സ് ഗ്രേറ്റർ ദാൻ സീറോ വെൻ എക്സ് ഈക്വൽ ടു സീറോ അല്ലെ. എക്സിൻ്റെ വാല്യൂ സീറോ ചെക്ക് ചെയ്യുമ്പോൾ എന്ത് വരും? ആൾ ദി ടേംസ് ഓഫ് ദി ഗിവൺ സീരീസ് സീറോ ഈ സീറോ. അതുകൊണ്ട് പറയാം ആൻഡ് ഹെൻസ് ഇറ്റ് ഈസ് കൺവേർജ്. അപ്പോൾ നമുക്ക് തന്ന ഫംഗ്ഷൻ എന്താണ് അല്ലേ? സമ്മേഷൻ എൻ ഫാക്ടോറിയൽ ഇൻറ്റു എക്സ് റൈസ് ടു എൻ. ഇനി എക്സിൻ്റെ വാല്യൂ സീറോ കൊടുത്തു കഴിഞ്ഞാൽ ഈ ടേം മൊത്തം സീറോ ആയിപ്പോയല്ലോ. അതാണ് പറഞ്ഞത് ഗിവൺ സീരീസ് ഈസ് സീറോ ആൻഡ് ഹെൻസ് ഈസ് കൺവേർജ്. അപ്പോൾ ഫൈനലായിട്ട് എന്ത് പറയാം? ദസ് ദ ഗിവൺ സീരീസ് ഡൈവേർജ് ഫോർ ആൾ വാല്യൂസ്. അപ്പോൾ എല്ലാ വാല്യൂസിലും ഇത് എന്താണ് പറഞ്ഞത് അല്ലേ? ഡൈവേർജൻ്റ് ആണ്. ഏതിലാണ് കൺവേർജ് ചെയ്തുള്ളൂ? അറ്റ് എക്സ് ഇലവൻ എക്സ് ഈക്വൽ ടു സീറോ ആകുമ്പോൾ മാത്രമേ ഇത് കൺവേർജ് ആണുള്ളൂ. അപ്പം എങ്ങനെ ഇതാ? ആൾ വാല്യൂ ഓഫ് എക്സ് എക്സെപ്റ്റ് എക്സ് ഈക്വൽ ടു സീറോ. അപ്പോൾ എക്സ് ഈക്വൽ ടു സീറോ ഒഴികെ ബാക്കി എല്ലാ പോയിന്റിലും ഇതെന്താണ്? ഡൈവേർജൻ്റ് ആണ്. മൂന്നാമത്തെ ക്വസ്റ്റിന്, ഫോർ വാട്ട് വാല്യൂ ഓഫ് എക്സ് ഡു ദി ഫോളോയിങ് പവർ സീരീസ് കൺവേർജ്. സമ്മേഷൻ എൻ ഈക്വൽ ടു വൺ ടു ഇൻഫിനിറ്റി എക്സ് എൻ ബൈ എൻ ഫാക്ടോറിയൽ. അപ്പോൾ തന്ന ഫംഗ്ഷന് എ എൻ ആക്കി എടുത്തു. എ എൻ എന്ന് പറഞ്ഞാൽ വൺ ബൈ എൻ ഫാക്ടോറിയൽ. ഞാൻ എന്താ എ എൻ പ്ലസ് വൺ കണ്ടുപിടിക്കും. അപ്പോൾ എന്താ വൺ ബൈ എൻ പ്ലസ് വൺ ഫാക്ടോറിയൽ. അതിന് മാറ്റി ചെയ്തുമ്പോൾ എന്താവും? വൺ ബൈ എൻ ഫാക്ടോറിയൽ ഇൻറ്റു എൻ പ്ലസ് വൺ. ഇനി എന്ത് ചെയ്യാം? എ എൻ പ്ലസ് വൺ ബൈ എ എൻ കണ്ടുപിടിക്കാം. അപ്പോൾ എന്താവും? വൺ ബൈ എൻ ഫാക്ടോറിയൽ ഇൻറ്റു എൻ പ്ലസ് വൺ ബൈ വൺ ബൈ എൻ ഫാക്ടോറിയൽ. ഒന്ന് തിരിച്ച് ചെയ്തുമ്പോൾ വൺ ബൈ എൻ ഫാക്ടോറിയൽ ഇൻറ്റു എൻ പ്ലസ് വൺ ഇൻറ്റു എൻ ഫാക്ടോറിയൽ എന്തായി? വൺ ബൈ എൻ പ്ലസ് വൺ. ഈ ലിമിറ്റ് അപ്ലൈ ചെയ്യാം. ലിമിറ്റ് എൻ ടെൻസ് ടു ഇൻഫിനിറ്റി അല്ലെ വൺ മോഡുലസ് എ എൻ പ്ലസ് വൺ ബൈ എ എൻ ചെയ്യാം. അപ്പോൾ എന്താ ലിമിറ്റ് എൻ ടെൻസ് ടു ഇൻഫിനിറ്റി മോഡ് വൺ
by n plus 1 mode matter limit n tends to infinity 1 by n plus 1 limit apply 1 by infinity 0 ശരിയല്ല അപ്പോൾ ഇതിന്റെ എന്നിട്ട് 1 r l ന്റെ വാല്യൂ 0 ഉം r ന്റെ വാല്യൂ ഇൻഫിനിറ്റി കിട്ടി അപ്പോൾ ഇൻഫിനിറ്റി കിട്ടി എന്ന് നമുക്ക് പറയാം അല്ലേ ദ ഗിവൺ സീരീസ് ഈസ് കൺവെർജ് അല്ലേ ദ ഗിവൺ സീരീസ് is converge absolutely for all x for r ന്റെ വാല്യൂ ഇൻഫിനിറ്റി കിട്ടി കഴിഞ്ഞാൽ എല്ലാ വാല്യൂയിലും എന്താണ് ഇത് കൺവെർജന്റ് ആണ് അടുത്ത ടോപ്പിക് ടേം ബൈ ടേം ഡിഫറൻഷിയേഷൻ അല്ലെ ഫസ്റ്റ് സ്റ്റേറ്റ് തിയറത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ഇഫ് സമ്മേഷൻ n ഈക്വൽ 0 ടു ഇൻഫിനിറ്റി സി എൻ എക്സ് മൈനസ് എ ഓൾ റൈസ് ടു എൻ കൺവെർജ് ഫോർ എ മൈനസ് R less than x less than a plus r for some r greater than 0. It is define the function f of x equal to summation n equal to 0 to infinity cn x minus a all raised to n. ഇനി ഇതിന് ഡെറിവേറ്റ് ടേം ബൈ ടേം എന്ന് പറഞ്ഞാൽ ഓ അല്ല എഫ് ഡാഷ് ഉണ്ടെങ്കിൽ എഫ് ഡബിൾ ഡാഷ് ഉണ്ടെങ്കിൽ എഫ് ഡബിൾ ട്രിപ്പിൾ ഡാഷ് വേണം അങ്ങനെ കണ്ടെത്തുക നമ്മൾ പറയുന്നത് ഓക്കെ അപ്പോൾ ഫസ്റ്റ് ഡെറിവേറ്റീവ് കാണുമ്പോൾ ഈ ഇക്വേഷൻ ഫസ്റ്റ് ഡെറിവേറ്റീവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഡെറിവേറ്റീവ് ഇതിൻ്റെ ഈ എൻ ഈക്വൽ ടു 0 മാറിയിട്ട് അവിടെ 1 ആയി മാറും ഈ സെക്കൻഡ് ഡെറിവേറ്റീവ് ബൈ എൻ ഈക്വൽ ടു 0 മാറിയിട്ട് എന്തായി 2 ആയി ഇനി ഇവിടെ സി എൻ കോൺസ്റ്റൻ്റ് ഔട്ട് സൈഡ് ആടി ഇതിനല്ലേ നമുക്ക് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ അപ്പോൾ എന്താ ഫസ്റ്റ് അല്ലേ എക്സ് റൈസ് ടു എന്തെ നമ്മൾ റിസൾട്ട് ഉണ്ട് ഡി ബൈ ഡി എക്സ് ഓഫ് എക്സ് റൈസ് ടു എൻ ആണെങ്കിൽ എൻ ഇൻറ്റു എക്സ് റൈസ് ടു എൻ മൈനസ് 1 അല്ലെ ആ റിസൾട്ട് തന്നെ ഇവിടെ ഉപയോഗിച്ചത് എൻ ഔട്ട് സൈഡിൽ വന്നു എക്സ് മൈനസ് എ ഓൾഡേഴ്സ് എൻ മൈനസ് 1 ഇനി ഡിവൈഡ് എക്സ് ഓഫ് ഇത് ചെയ്തപ്പോൾ 1 തന്നെയാണ് ഇനി എഗെയിൻ ഇതിന് ഡിഫറൻഷ്യേറ്റ് ചെയ്യുമ്പോൾ 1 ആവ 2 ആയി ഇനി എൻ ഇൻറ്റു അല്ല ഓൾറെഡി എൻ പിന്നെ ഇതിൻ്റെ എൻ മൈനസ് 1 ഇൻറ്റു സി എൻ എക്സ് റൈസ് ടു എൻ മൈനസ് 1 ഓക്കെ ദ ഈച്ച് ഡിറൈവ്ഡ് സീരീസ് ഇസ് കൺവേർജ് ദ ഇൻറ്റീരിയർ പോയിന്റ് ഓഫ് ദി ഇൻ്റർവെൽ ഓഫ് ദി കൺവെർജൻസ് ഓഫ് ദി ഒറിജിനൽ സീരീസ് അപ്പോൾ ഇത് കൺവേർജ് ആണെങ്കിൽ ഒറിജിനൽ സീരീസും എന്താണ് കൺവെർജൻസ് ആണെന്ന് പറയുന്നത് നമുക്കൊരു പ്രോബ്ലം ചെയ്ത് നോക്കാം ഫൈൻഡ് ദി സീരീസ് എഫ് ഡാഷ് ഓഫ് എക്സ് ഇ ആൻഡ് എഫ് ഡബിൾ ഡാഷ് ഓഫ് എക്സ് ഇഫ് എഫ് ഓഫ് എക്സ് ഈക്വൽ ടു 1/1 - x മൈനസ് 1 <x>(x)1 ഈ എഫ് ഓഫ് എക്സ് അപ്പം ഇങ്ങനെ തരില്ല ചിലപ്പോൾ ഇങ്ങനെ തരാം 1 + x + x²+x³+etc അല്ലെങ്കിൽ ഇങ്ങനെ തരാം സെൽ സമ്മേഷൻ എനിക്ക് 0 to ∞ എക്സ് റൈസ് ടു എൻ ആക്കി തരാം നമുക്ക് തന്നിട്ടുണ്ട് എഫ് ഓഫ് എക്സ് ഈക്വൾ ടു എന്താണ് 1/1 - x ഇതിനെങ്ങനെ മാറ്റിയതാ 1 - x ഓൾ റെസ്റ്റ് മൈനസ് ഇതിൻ്റെ എക്സ്പാൻഷൻ എന്ന് പറയുന്നത് ഇങ്ങനെ രീതിയിലാണ് ഇതൊക്കെ ഒരുമിച്ച് എഴുതി പോവാണ് ഈക്വൾ ടു 1 + x + x²+etc അല്ലേ അതിനെങ്ങനെ നമുക്ക് എഴുതാൻ പറ്റുന്നത് സമ്മേഷൻ ഈക്വൽ ടു 0 to ∞ എക്സ് റൈസ് ടു എൻ ഓക്കെ അപ്പോൾ മൂന്ന് രീതിയിൽ ചോദിക്കുന്ന രീതിയിൽ തന്നെ ഇങ്ങനെ എഴുതി പോവാണ് ഇനി ഇതിൻ്റെ ഫസ്റ്റ് ഡെറിവേറ്റീവ് അപ്പോൾ എഫ് ഡാഷ് ഓഫ് എക്സ് എന്ന് പറഞ്ഞാൽ അല്ലേ ഇത് നോക്കാണ്ട് അപ്പോൾ ചെയ്താൽ മതി ഇപ്പോൾ -1 - 1 - x - -1 - 1 - x ഡെറിവേറ്റീവ് -1 ഇനി ഇതിൻ്റെ ഡെറിവേറ്റീവ് ചെയ്യുമ്പോൾ 1 ഡെറിവേറ്റ് ചെയ്യുമ്പോൾ 0 ആയി എക്സിൻ്റെ ഡെറിവേറ്റീവ് ചെയ്യുമ്പോൾ 1 x² ഡെറിവേറ്റീവ് ചെയ്യുമ്പോൾ 2x അല്ലേ എക്സെട്ര ഇനി സമ്മേഷൻ്റെ കേസിൽ എന്തായിരുന്നു അല്ല ഇതിൻ്റെ ഡെറിവേറ്റീവ് അപ്പോൾ എന്താ n(x)n-1 സമ്മേഷൻ ഇവിടെ എന്ത് വരും 0 മാറി 1 ആയി എന്നുള്ളൂ ഇൻഫിനിറ്റി ആയി ശരിയല്ലോ ഇതിനെ അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ എന്തരും -(-) എന്തായി പ്ലസ് അല്ലേ അപ്പോൾ 1 - x - 2 ആയി ഇനി 0 പോയി ഇപ്പോൾ 1 + 2x + അടുത്ത ടേം എന്താ വരിക +3x² ആയി അല്ലേ ഒന്ന് നോക്കിയാൽ മതി അല്ല x³ വരുമ്പോൾ 3x²+etc. ഇതെന്താണ് സമ്മേഷൻ 1 to ∞ n(x)n-1 ഇനി അടുത്ത എഫ് ഡബിൾ ഡാഷ് ഓഫ് എക്സ് അല്ല നമ്മൾ പറഞ്ഞത് എഫ് ഡബിൾ ഡാഷ് ആണ് ഇതിനൊന്നുകൂടി ഡെറിവേറ്റ് ചെയ്യുമ്പോൾ എന്താ -2 - -1 - x - -2 - 1 - 1 ഇത് ഡെറിവേറ്റീവ് 0 ആയി അപ്പോൾ 2 അല്ല 2x ഡെറിവേറ്റ് 2 ആയി 3x² ഡിഫറൻഷ്യേറ്റ് ചെയ്യുമ്പോൾ 6x ആയി +etc. ഈക്വൽ ടു സമ്മേഷൻ അല്ലേ എൻ ഇൻറ്റു ഇവിടെ ചെയ്യുമ്പോൾ എൻ ഇൻറ്റു എൻ മൈനസ് 1 ഇൻറ്റു എക്സ് റേസ് ടു എൻ മൈനസ് 2 അല്ലേ അപ്പോൾ സം ഇവിടെ എന്താ പറയുക എന്നിൻ്റെ വാല്യൂ 2 വരും 2 to ∞ അപ്പോൾ ഇതിനെ മാറ്റി എഴുതുമ്പോൾ എന്താ -2 × 2 പറയുമ്പോൾ 2 1 - x - 3 ഈക്വൽ ടു 2 + 6x
plus etc equal to summation n equal to 2 to infinity n into n minus 1 into x raised to n minus 2. അപ്പോൾ ഇതാണ് ടേം ബൈ ടേം ഡിഫറൻഷ്യേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ മൂന്ന് ഈസി ചിലപ്പോൾ ഈ ടൈപ്പ് ചേർത്ത് തരാം ക്വസ്റ്റിനെ, അപ്പോൾ അതേപോലെ ചെയ്തു പോവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഈ സമ്മേഷൻ രീതിയിൽ തന്നേക്കാം, അപ്പോൾ ഇങ്ങനെ ചെയ്തു പോയാൽ മതി, അല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ തന്നേക്കാം, അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ ഈ സൈഡിൽ ചെയ്താൽ മതി. അപ്പോൾ മൂന്ന് രീതിയിലും ഞാൻ ഈക്വൽ ടു ആക്കി ചെയ്തു എന്നുള്ളൂ. ഇനി അടുത്തത് ടേം ബൈ ടേം ഇൻ്റഗ്രേഷൻ. ഇനി ക്ലിയർ ഉണ്ട്. ദ ടേം ബൈ ടേം ഇൻ്റഗ്രേഷൻ എന്ന് പറഞ്ഞാൽ, സപ്പോസ് ദാറ്റ് എഫ് ഓഫ് എക്സ് ഈക്വൽ ടു സമ്മേഷൻ എൻ ഈക്വൽ ടു സീറോ ടു ഇൻഫിനിറ്റി സി എൻ x minus a all raised to n converge for a minus r less than x less than a plus capital R. Then integral f of x dx equal to summation equal to into infinity sum cn x minus a all raised to n plus 1 by n plus 1. ഒന്നുമില്ല, ഇതിനെ ഇൻ്റഗ്രേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അല്ലെ ഇൻ്റഗ്രേഷൻ x raised to n dx ആണെങ്കിൽ എന്തായിരുന്നു, x raised to n plus 1 by എൻ പ്ലസ് വൺ ആണ് അല്ലെ, കോൺസ്റ്റന്റ് ടൈമിനൊക്കെ ഔട്ട് സൈഡ്, അപ്പോൾ ഇത് കോൺസ്റ്റന്റ് ആണ്, അതിനെ ഔട്ട് സൈഡ് എടുത്തു എന്നുള്ളൂ. ശരിയല്ലോ. ഇനി ഒരു പ്രോബ്ലം ചെയ്ത് നോക്കാം. ഷോ ദാറ്റ് ദി ഫോളോയിങ് സീരീസ് ഈസ് കൺവേർജ് ടു ടാൻ ഇൻവേഴ്സ് എക്സ് മൈനസ് വൺ ലെസ് ദാൻ എക്സ് ലെസ് ദാൻ വൺ, എക്സ് മൈനസ് എക്സ് ക്യൂബ് പ്ലസ് എക്സ് ക്യൂബ് ബൈ ത്രീ പ്ലസ് എക്സ് റേസ് ടു ഫൈവ് ബൈ ഫൈവ് മൈനസ് എക്സ് റേസ് ടു സെവൻ ബൈ സെവൻ പ്ലസ് എക്സെട്ര. അപ്പോൾ തന്നിട്ടുണ്ട്, എന്താണ് തന്നിട്ടുള്ളത്, എക്സ് മൈനസ് അല്ല എക്സ് ക്യൂബ് ബൈ ത്രീ പ്ലസ് എക്സ് റേസ് ടു ഫൈവ് ബൈ ഫൈവ് അല്ല മൈനസ് എക്സ് റേസ് ടു സെവൻ ബൈ സെവൻ പ്ലസ് എക്സെട്ര. ഇതിൻ്റെ എക്സ്പാൻഷൻ എന്താ വരിക, എൻത്ത് ടേം സമ്മേഷൻ വൺ ടു ഇൻഫിനിറ്റി മൈനസ് വൺ ഓൾമോസ്റ്റ് എൻ മൈനസ് വൺ എക്സ് റേസ് ടു ടു എൻ മൈനസ് വൺ ബൈ ടു എൻ മൈനസ് വൺ ആണ്. അപ്പോൾ തന്നെ ഇതിനെ എന്താക്കി എടുക്കുക, എഫ് ഓഫ് എക്സ് ആക്കുക. അപ്പോൾ എഫ് ഓഫ് എക്സ് ഈക്വൽ ടു ആക്കി എടുക്കുക. ഇനി ഇതിന് എഫ് ഡാഷ് എന്ന് പറയുമ്പോൾ എന്താവും, എഫ് ഡാഷ് ഓഫ് എക്സ് ആണ് വൺ മൈനസ് എക്സ് സ്ക്വയർ പ്ലസ് എക്സ് റേസ് ടു ഫോർ മൈനസ് എക്സ് റേസ് ടു സിക്സ് പ്ലസ് എക്സെട്ര അല്ലെ. അപ്പോൾ ഇതെന്താണ്, ഇതൊരു ജോമെട്രിക് സീരീസ് ആണ്. ശരിയാണല്ലോ. ഇനി അപ്പോൾ ഇറ്റ് ഈസ് എന്താ പറയുക, ജോമെട്രിക് സീരീസ്. അപ്പോൾ ഇവിടെ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ ആണ്, ആർ എന്ന് പറഞ്ഞാൽ എന്താണ്, സെക്കൻഡ് ടേമിൽ നിന്ന് ഫസ്റ്റ് ടേം ഡിവിഷൻ നടത്തുക. അപ്പോൾ എന്താ മൈനസ് എക്സ് സ്ക്വയർ ആയി. അപ്പോൾ ഇതിന് എസ് എൻ എന്ന് പറഞ്ഞ ഇക്വേഷൻ അറിയാലോ, എ ബൈ വൺ മൈനസ് ആർ ആണ്. ഇവിടെ എ എന്ന് പറഞ്ഞാൽ വണ്ണ്, എക്സ് അല്ല ആർ എന്ന് പറഞ്ഞാൽ മൈനസ് എക്സ് സ്ക്വയർ. അപ്പോൾ എന്തായി, വൺ ബൈ വൺ പ്ലസ് എക്സ് സ്ക്വയർ കിട്ടി. ശരിയല്ലോ. ഇനി എന്ത് ചെയ്യുക, ഇതിനെ ഇൻ്റഗ്രേഷനിലേക്ക് മാറ്റി. അപ്പോൾ എന്താ, ഇൻ്റഗ്രൽ എഫ് ഡാഷ് ഓഫ് എക്സ് ഡി എക്സ് ഈക്വൽ ടു എന്താ, ഇൻ്റഗ്രൽ വൺ ബൈ വൺ പ്ലസ് എക്സ് സ്ക്വയർ ഡി എക്സ് എന്താണ് വരിക, ടാൻ ഇൻവേഴ്സ് എക്സ് ആണ്, കോൺസ്റ്റന്റ് എന്നിട്ടു സി ടു. ശരിയല്ലോ. ഇനി നമുക്കറിയാം എഫ് ഓഫ് എക്സ് ഈക്വൽ ടു ഇൻ്റഗ്രൽ എഫ് ഡാഷ് ഓഫ് എക്സ് ഡി എക്സ് ആണ്. അപ്പം എങ്ങനെ വരും, എഫ് ഓഫ് എക്സ് എന്ന് പറഞ്ഞാൽ ടാൻ ഇൻവേഴ്സ് എക്സ് പ്ലസ് സി ആണ്. ഇനി എഫ് ഓഫ് എക്സ് മൈനസ് എക്സ് ക്യൂബ് ബൈ ത്രീ അല്ലേ എക്സ് റേസ് ടു സെവൻ ബൈ സെവൻ പ്ലസ് എക്സെട്ര ആണ് അല്ലേ നമ്മൾ എഫ് ഓഫ് എക്സ് എടുത്തത്. അപ്പോൾ ഇത് ഈക്വൽ ടു ഇപ്പം എന്ത് കിട്ടി നമുക്ക്, ടാൻ എച്ച് ഇൻവേഴ്സ് എക്സ് പ്ലസ് സി ആയി. ഇനി അറ്റ് എക്സ് ഈക്വൽ ടു സീറോ ആകുമ്പോൾ എന്താവും, സി വാല്യൂ എന്ത് കിട്ടും അല്ലേ, ഇതൊക്കെ അല്ലേ സി ഇത് സീറോ മൈനസ് എക്സ് ക്യൂബ് ബൈ ത്രീ ഒക്കെ സീറോ. അപ്പോൾ ടാൻ എച്ച് ഇൻവേഴ്സ് സീറോ പ്ലസ് സി അല്ലേ. അപ്പോൾ എല്ലാ ടേമും സീറോ, അപ്പോൾ സീൻ്റെ വാല്യൂ എന്തിട്ട് സീറോ ആണ്. അപ്പോൾ എന്താവും, ടാൻ ഇൻവേഴ്സ് എക്സ് ഈക്വൽ ടു എക്സ് മൈനസ് എക്സ് ക്യൂബ് ബൈ ത്രീ പ്ലസ് എക്സ് റേസ് ടു ഫൈവ് ബൈ ഫൈവ് മൈനസ് എക്സ് റേസ് ടു സെവൻ ബൈ സെവൻ പ്ലസ് എക്സെട്ര. അടുത്ത ടോപ്പിക്ക് ടൈലർ സീരീസ് ആൻഡ് മക്ലോറിയൻ സീരീസ്. ഈ ഡെഫിനിഷൻ നോക്കാം. ഫസ്റ്റ് ടൈലർ സീരീസ് എന്താ ഡെഫിനിഷൻ പറയുന്നത്, ലെറ്റ് എഫ് ബി ദി ഫംഗ്ഷൻ വിത്ത് ഡെറിവേറ്റീവ് ഓഫ് ആൾ ഓർഡർ ത്രൂ ഔട്ട് സം ഇന്റർവെൽ കണ്ടെയ്നിങ് ആസ് എ ഇന്റീരിയർ പോയിന്റ് ദി ടൈലർ സീരീസ് ജനറേറ്റഡ് ബൈ എഫ് അറ്റ് എക്സ് ഈക്വൽ ടു എ. ഒന്ന് ശ്രദ്ധിക്കുക, അറ്റ് എക്സ് ഈക്വൽ ടു എ ആണ്. ഈസ് എഫ് ഓഫ് എക്സ് ഈക്വൽ ടു എഫ് ഓഫ് എ പ്ലസ് എഫ് ഡാഷ് ഓഫ് എ ഇൻറ്റു എക്സ് മൈനസ് എ പ്ലസ് എഫ് ഡബിൾ ഡാഷ് ഓഫ് എ ബൈ ടു ഫാക്ടോറിയൽ ഇൻറ്റു എക്സ് മൈനസ് എ ഹോൾ സ്ക്വയർ പ്ലസ് എഫ് ട്രിപ്പിൾ ഡാഷ് ഓഫ് എ ബൈ ത്രീ ഫാക്ടോറിയൽ ഇൻറ്റു എക്സ് മൈനസ് എ ഹോൾ ക്യൂ പ്ലസ് എക്സെട്ര. ഇനി അടുത്ത് മക്ലോറിയൻ സീരീസ്. ഇനി അവിടെ നോക്കുക, മക്ലോറിയൻ സീരീസ് ഡെഫിനേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സിൻ്റെ വാല്യൂ സീറോ ആവുന്നതിനെയാണ് മക്ലോറിയൻ സീരീസ്. അപ്പോൾ ടൈലർ സീരീസിലെ നഗരത്തിൻ്റെ ഇതിൽ എക്സിൻ്റെ വാല്യൂ സീറോ ആവുന്നതിനെയാണ് മക്ലോറിയൻ സീരീസ് എന്ന് പറയുന്നത്. ഇത് കണ്ടെയ്നിങ് ഡോട്ട് ഡോട്ട് അല്ല ആകെ വ്യത്യാസമുള്ളൂ എക്സ് ഈക്വൽ ടു സീറോ. അപ്പോൾ എന്താവും,
എ സ്ഥാനത്തൊക്കെ സീറോ ആയി മാറുന്നുള്ളൂ. അപ്പോൾ എക്സ് മൈനസ് സീറോ, അപ്പോൾ എക്സ് ആയാലും വരിക, ഇനി എക്സ് മൈനസ് സീറോ ഹോൾ സ്ക്വയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് വരും അവിടെ? അല്ല, എക്സ് സ്ക്വയർ എന്ന് വരും. അപ്പം എങ്ങനെ എഴുതാം? എഫ് ഓഫ് എക്സ് ഈക്വൽ ടു എഫ് ഓഫ് സീറോ പ്ലസ് എഫ് ഡാഷ് ഓഫ് സീറോ ഇൻറ്റു എക്സ് പ്ലസ് എഫ് ഡബിൾ ഡാഷ് ഓഫ് സീറോ ബൈ ടു ഫാക്ടോറിയൽ എക്സ് സ്ക്വയർ, അല്ലെ, എഫ് ട്രിപ്പിൾ ഡാഷ് ഓഫ് സീറോ ബൈ ത്രീ ഫാക്ടോറിയൽ എക്സ് ക്യൂബ് പ്ലസ് എക്സെട്ര. ഇത് വെച്ചിട്ടുള്ള പ്രോബ്ലംസ് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഫൈൻഡ് ദി ടൈലർ സീരീസ് എഫ് ഓഫ് എക്സ് ഈക്വൽ ടു ഇ റെസ്റ്റ് എക്സ് അറ്റ് എക്സ് ഈക്വൽ ടു വൺ. അപ്പോൾ ആദ്യം എന്ത് ചെയ്യാം? നമുക്ക് ടൈലർ സീരീസിൻ്റെ എക്സ്പാൻഷൻ എഴുതാം. എന്താണ് എഫ് ഓഫ് എക്സ് ഈക്വൽ ടു, അല്ലേ, എഫ് ഓഫ് എ പ്ലസ് എഫ് ഡാഷ് ഓഫ് എ ഇൻറ്റു എക്സ് മൈനസ് എ പ്ലസ് അടുത്ത് എഫ് ഡബിൾ ഡാഷ് ഓഫ് എ ബൈ ടു ഫാക്ടോറിയൽ ഇൻറ്റു എക്സ് മൈനസ് എ ഹോൾ സ്ക്വയർ പ്ലസ് എക്സെട്ര. അപ്പോൾ ഇവിടെ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇവിടെ വൺ ആണ്. അപ്പോൾ എഫ് ഓഫ് എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇ റൈസ്ഡ് ടു എക്സ്, അല്ലേ. അപ്പോൾ എന്ത് വരും? ഇവിടെ എഫ് ഓഫ് എ ആണ്. അപ്പോൾ എഫ് ഓഫ് എ ഈക്വൽ ടു എഫ് ഓഫ് വൺ എന്താവും? ഇ വരും, അല്ലേ. ഇനി അടുത്ത് എഫ് ഡാഷ് ഓഫ് എക്സ് ആണ്. അപ്പോൾ എഫ് ഡാഷ് ഓഫ് എക്സ് ഇ റൈസ്ഡ് ടു എക്സ് അല്ലെങ്കിൽ, അപ്പോൾ എന്താവും? എഫ് ഡാഷ് ഓഫ് എ എന്ന് പറഞ്ഞാൽ എഫ് ഡാഷ് ഓഫ് വൺ എന്ന് പറഞ്ഞാൽ എഗെയിൻ ഇ ആണ്. ഇനി എഫ് ഡബിൾ ഡാഷ് ഓഫ് എക്സ് എന്ന് പറഞ്ഞാൽ എന്താവും? ഇ റൈസ്ഡ് ടു എക്സിൻ്റെ ഡെറിവേറ്റീവ് ഇ റൈസ്ഡ് ടു എക്സ് തന്നെയാണ്. അപ്പോൾ എഫ് ഡബിൾ ഡാഷ് ഓഫ് എ എന്ന് പറഞ്ഞാൽ എന്റെ സ്ഥാനത്ത് വൺ എടുക്കുമ്പോൾ എന്താവും? എഗെയിൻ ഇ ആണ്, അല്ലേ. ഇതിപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂ പോയാൽ മതി. അപ്പോൾ എന്താവും? അല്ലേ, ടൈലർ സീരീസ് എക്സ്പാൻഷൻ എന്താ പറയുക? എഫ് ഓഫ് എക്സ് ഈക്വൽ ടു എഫ് ഓഫ് എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇ പ്ലസ് എഫ് ഡാഷ് ഓഫ് എ എന്ന് പറഞ്ഞാൽ ഇ തന്നെയാണ്. ഇനി എക്സ് മൈനസ് അല്ല എന്റെ സ്ഥാനത്ത് വൺ പ്ലസ് എഫ് ഡബിൾ ഡാഷ് ഓഫ് എ എന്ന് പറഞ്ഞാൽ ഇ ആണ് ബൈ ടു ഫാക്ടോറിയൽ എക്സ് മൈനസ് വൺ ഹോൾ സ്ക്വയർ പ്ലസ് എക്സെട്ര. അപ്പോൾ ഇത്ര എഴുതിയാൽ മതി. ഇതാണ് നമ്മുടെ ടൈലർ സീരീസ് എക്സ്പാൻഷൻ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഫൈൻഡ് ദി മക്ലോറിൻ സീരീസ് എഫ് ഓഫ് എക്സ് ഈക്വൽ ടു ഇ റൈസ് ടു എക്സ് അറ്റ് എക്സ് ഈക്വൽ ടു സീറോ. അപ്പോൾ അറ്റ് എക്സ് ഈക്വൽ ടു സീറോ ആകുമ്പോൾ സീരീസ് ആണ് മക്ലോറിൻ സീരീസ് ആണെന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം മക്ലോറിൻ സീരീസിൻ്റെ എക്സ്പാൻഷൻ ആയിട്ട് എന്താണ്? എഫ് ഓഫ് എക്സ് ഈക്വൽ ടു എഫ് ഓഫ് സീറോ പ്ലസ് എഫ് ഡാഷ് ഓഫ് സീറോ ഇൻറ്റു എക്സ് പ്ലസ് എഫ് ഡബിൾ ഡാഷ് ഓഫ് സീറോ ബൈ ടു ഫാക്ടോറിയൽ ഇൻറ്റു എക്സ് സ്ക്വയർ പ്ലസ് എക്സെട്ര, അല്ലേ. ഇപ്പോൾ തന്നിട്ടുണ്ട് എന്താ? എഫ് ഓഫ് എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇ റൈസ് ടു എക്സ് ആണ്, അല്ലെ. എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ല, ഇവിടെ എ ഒന്നുമില്ല, ഒക്കെ ഇല്ല, അല്ലെങ്കിൽ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സീറോ ആണ്, അല്ലെങ്കിൽ എക്സിൻ്റെ വാല്യൂ എന്താണ്? ഒക്കെ സീറോ ആണ് നോക്കാൽ മതി. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് എന്താ നമ്മുടെ എഫ് ഓഫ് സീറോ കൊടുക്കണം. അപ്പോൾ എന്താ ഇ റൈസ് സീറോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ കിട്ടി. ഇനി എഫ് ഡാഷ് ഓഫ് എക്സ് എന്ന് പറഞ്ഞാൽ ഇ റൈസ് ടു എക്സ് തന്നെയാണ്. അപ്പോൾ എന്താ എഫ് ഡാഷ് ഓഫ് സീറോ എന്ന് പറഞ്ഞാൽ ഇ റൈസ് സീറോ എഗെയിൻ വൺ. ഈ എഫ് ഡബിൾ ഡാഷ് ഓഫ് എക്സ് എന്ന് പറഞ്ഞാൽ ഇ റൈസ് ടു എക്സ് തന്നെയാണ്. എഫ് ഡബിൾ ഡാഷ് ഓഫ് സീറോ എന്ന് പറഞ്ഞാൽ ഇ റൈസ് ടു സീറോ വൺ, അല്ലേ. അപ്പോൾ എങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്? വൺ ആണ്, ഇവിടെ ഇ റൈസ് ടു എക്സ് തന്നെയാണ്. അപ്പോൾ ഇക്വേഷനിലേക്ക് കൊടുക്കുമ്പോൾ ഇ എഫ് ഓഫ് എക്സ് ഈക്വൽ ടു എഫ് ഓഫ് സീറോ എന്ന വണ്ണ് എഫ് ഡാഷ് ഓഫ് വൺ, അല്ലെ, വൺ ഇൻറ്റു എക്സ് പ്ലസ് വൺ ബൈ ടു ഫാക്ടോറിയൽ ഇൻറ്റു എക്സ് സ്ക്വയർ പ്ലസ് എക്സെട്ര ഒന്ന് മാറ്റി എഴുതുമ്പോൾ ഉണ്ടാവും, അല്ലെ, വൺ പ്ലസ് എക്സ് പ്ലസ് എക്സ് സ്ക്വയർ ബൈ ടു ഫാക്ടോറിയൽ പ്ലസ് എക്സെട്ര. അപ്പോൾ ഇതാണ് നമ്മുടെ മക്ലോറിൻ സീരീസ്. ഓക്കെ, ഇനി കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഇത് നിങ്ങൾ ചെയ്തു നോക്കുക.